നഷ്ടത്തിലോടുന്ന കെ എസ് ആർ ടി സിയെ കരകയറ്റുന്നതിന്റെയൊക്കെ ഭാഗമായി സർക്കാർ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് കെ സ്വിഫ്റ്റ്. എന്തായാലും അതിലെ അതിന്റെ ഫ്ളാഗ് ഓഫ് ഇന്നലെയാണ് മുഖ്യമന്ത്രി നിർവഹിച്ചത്. കെ സ്വിഫ്റ്റിന്റെ ആദ്യ യാത്ര തന്നെ അപകടത്തിൽപ്പെട്ടു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. കല്ലമ്പലത്തിന് സമീപം വെച്ച് ബസിന്റെ സൈഡ് മിറർ ഇളകിപ്പോയി. 35,000 രൂപ വിലയുള്ള സൈഡ് മിററാണ് വേർപ്പെട്ടത്. പകരം കെ എസ് ആർ ടി സിയുടെ സൈഡ് മിറർ പിടിപ്പിച്ച യാത്ര തുടരുകയായിരുന്നു. കെ സി കിഷോർ കുമാറുണ്ട് വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി. കിഷോർ, എങ്ങനെയാണ് കൂടുതൽ വിവരം? രജനി, ഏതായാലും ഈ കീ സ്വിഫ്റ്റിന്റെ ആദ്യ സർവീസിൽ തന്നെ പുത്തരിയിൽ തന്നെ കല്ല് കടിച്ചു എന്നുള്ളൊരു അനുഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ ഇന്നലെ വൈകിട്ട് 6 മണിക്ക് ശേഷമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കീ സ്വിഫ്റ്റിന്റെ ആദ്യ സർവീസ് തിരുവനന്തപുരം തമ്പാനൂർ ടെർമിനലിൽ നിന്നും ഫ്ളാഗ് ഓഫ് ചെയ്തത്. തിരുവനന്തപുരത്ത് നിന്നും ഇന്നലെ കൊല്ലത്തേക്ക് ക്ഷമിക്കണം തിരുവനന്തപുരത്ത് നിന്നും ഇന്നലെ കോഴിക്കോട്ടേക്ക് പുറപ്പെട്ട കീ സ്വിഫ്റ്റിന്റെ ബസ്സാണ് കല്ലമ്പലത്തിന് സമീപം ഒരു ചെറിയ അപകടത്തിൽപ്പെട്ടത്. കേ സ്വിഫ്റ്റിന്റെ ലൈലാൻഡ് ബസ്സാണ് ഈ ചെറിയ അപകടത്തിൽപ്പെട്ടത്. എതിർവശത്ത് നിന്ന് വരുന്ന ലോറിയുടെ സൈഡുമായിട്ട് ഈ കെ എസ് ആർ ടി സി സ്വിഫ്റ്റിന്റെ ബസ് ഉരയുകയായിരുന്നു. തുടർന്ന് കെ സ്വിഫ്റ്റിന്റെ ബസിന്റെ സൈഡ് മിറർ ഇളകിപ്പോയി. ഈ സൈഡ് മിററിന് ഏതാണ്ട് 35,000 രൂപ വിലയുണ്ടെന്നാണ് വിലയിരുത്തൽ. തുടർന്ന് കെ എസ് ആർ ടി സി വർക്ക്ഷോപ്പിൽ നിന്ന് തന്നെ മറ്റൊരു സൈഡ് മിറർ എത്തിച്ച് ഈ കെ സ്വിഫ്റ്റ് ബസ്സിൽ കടുപ്പിച്ചതിന് ശേഷമാണ് യാത്ര ഇന്നലെ തുടർന്നത്. ഏതായാലും പുത്തരിയിൽ തന്നെ സൂചിപ്പിച്ച പോലെ പുത്തരിയിൽ തന്നെ ഒരു ചെറിയ കല്ല് കടിക്കുന്ന അനുഭവം കെ സ്വിഫ്റ്റിന്റെ ആദ്യ ദിവസം തന്നെ ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള പദ്ധതി. ശരി കിഷോർ.